Welcome back, Millikaran. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് സിഗത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ കുറച്ച് പെൺകുളെല്ലാം കൂടെ കൂട്ടി നമ്മൾ കുട്ടിക്കാനം വരെ പോവുകയാണ്. കുട്ടിക്കാനത്ത് ഏകദേശം ഇവിടെ നിന്ന് 70 കിലോമീറ്ററാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ കഴിഞ്ഞാണ് സിഗത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ പോകുന്ന വണ്ടി SS. നമ്മളിപ്പോൾ ഡീസലൊക്കെ അടിച്ചു. അപ്പൊ നമ്മൾ പോകുന്ന ഉറുമ്പിക്കര ഹിൽസിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഈ വരുന്ന റൂട്ടിൽ ഭയങ്കര വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. വടക്കേ മല എന്ന് പറയും, പല പല തട്ടുകളായിട്ടാണ് വെള്ളം വരുന്നത്. എന്ത് രസമുണ്ട്, ഗോളിയെ വന്നു. ഓ, ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടം. നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഉറുമ്പിക്കരയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മളപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ നമ്മൾ പല ഇന്ത്യയുടെ പല ഭാഗത്ത് നമ്മൾ പോയി, ഒരുപാട് സ്റ്റേറ്റുകൾ പോയി കണ്ടു. നാഗാലാൻഡ്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയതിൻ്റെ വെളിച്ചത്തിൽ പറയാം നമ്മുടെ കേരളം എത്ര സുന്ദരമാണെന്നറിയോ. നോക്കിയേ, ഇതുപോലൊരു കിടുക്കൻ വെള്ളച്ചാട്ടം. ഇവിടെ MLA സാറുണ്ട്, വാഴൂർ സോമൻ എന്ന് പറയും സാറ്. സാറപ്പോൾ സാറും സാറിൻ്റെ ടീമും ഇവിടുത്തെ പഞ്ചായത്ത് ഗ്രാമത്തിൻ്റെ പഞ്ചായത്തിൻ്റെ പേര് കൊക്കയാറല്ലേ. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അപ്പോൾ ഇടത്തിൻ്റെ പേര് പ്രിയ മോഹൻ. ഓക്കെ, നിങ്ങളിവിടെ ഔചാര്യമായിട്ട് ഇവിടെ വന്നപ്പോൾ കണ്ടതാണ് സാറിനെയൊക്കെ. ഇവിടെ എന്തോ ടൂറിസം റിലേറ്റഡ് എന്തോ പ്ലാനിങ് ഒക്കെ ആയിട്ടാണ് തോന്നുന്നു ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു വാക്ക്, എന്താ സാറേ ഇവിടെ പ്ലാൻ? ഞങ്ങൾ ഇതിനും ടോപ്പിൽ ഉറുമ്പിക്കര എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്ഥലമുണ്ട്. ഉറുമ്പിക്കരയുടെ വികസനത്തിന് ഏലപ്പാറയിൽ നിന്ന് വേമ്പനാട് വഴി, മാതാമക്കുളം വഴി, ഉറുമ്പിക്കര കൂട്ടിക്കൽ റോഡ് യാഥാർത്ഥ്യമാണ്. ഓക്കെ, ഈ റോഡ് വന്നു കഴിഞ്ഞാണല്ലോ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും നമ്മുടെ കേരളത്തിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ കിടുക്കൻ റോഡായിരിക്കും. എത്ര കിലോമീറ്റർ ഉണ്ട് സാറേ ഇത്? 14 കിലോമീറ്റർ. 14 കിലോമീറ്റർ അല്ലേ. ആ റോഡിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ജനപ്രതിനിധികളുമെല്ലാമായിട്ട് പോയതാണ്. ഓക്കെ, വലിയ കാര്യം. മടങ്ങി വരുമ്പോൾ ഈ വെള്ളച്ചാട്ടവും ഈ റോഡും എല്ലാം ഈ അടുത്ത കാലത്ത് ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. ഏതാണ്ട് 10 മാസവും ഈ വെള്ളച്ചാട്ടം ഉണ്ട്. 10 മാസമുണ്ട്. അത് കുറെ കൂടെ റെഗുലറൈസ് ചെയ്താൽ 12 മാസവും ഈ വെള്ളച്ചാട്ടം നിലനിർത്താൻ പറ്റി. അതിനെക്കുറിച്ച് ഞങ്ങൾ കൂടി ആലോചിച്ചു, ഒരു ടൂറിസം പാക്കേജ് തയ്യാറാക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. പ്രധാനമായിട്ടും റോഡുകൾ ക്ലിയറായി കിടന്നെങ്കിൽ മാത്രമേ ആൾക്കാർക്ക് വരാനൊക്കത്തുള്ളൂ. ഇവിടെ ഒരു 1.5 കിലോമീറ്റർ റോഡ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൂടി ഒന്ന് നോക്കി മടങ്ങി പോയതിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ പ്രദേശം ഉറുമ്പിക്കരയും അതുപോലെ തന്നെ മാതാമക്കളവും കാശിയും അതേപോലെ തന്നെ ബ്രിട്ടീഷ് സെമിത്തേരിയും എല്ലാം വളരെ ചരിത്രം ഉറങ്ങുന്ന സ്ഥലങ്ങളാണ്. ആ പ്രദേശത്തേക്ക് പോകാനുള്ള ഒരു പാതയാണിത്. ഇവിടെ പണ്ട് മർഫി സാഹിബ് ഒക്കെ തങ്ങിയിരുന്നത്. മർഫി സാഹിബ് ഈ കേരളത്തിൽ ആദ്യം റബ്ബർ കൃഷി ആരംഭിച്ച അദ്ദേഹമാണ്. വെമ്പിളിയിലായിരുന്നു താമസം. ലണ്ടനിലുണ്ട്, വെമ്പിളിയിലാണ് ഇവിടെ കളി നടന്നത്. ഓക്കെ, വെമ്പിളി ആ സ്ഥലത്തിന്റെ പേര് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. സാറേ, താങ്ക്സ്, സ്പെഷ്യൽ താങ്ക്സ്. ഇനിഷ്യേറ്റീവ് അതിൽ ഇറ്റ്സ് അപ്രീഷിയേറ്റബിൾ. ഏറെ നമ്മൾ, ഞാൻ പല സ്ഥലത്ത് പോയിട്ടുണ്ട്. ഏകദേശം ഇന്ത്യയുടെ ഇപ്പോൾ കറങ്ങാത്ത സ്റ്റേറ്റുകളില്ല. ഏറെ ഇപ്പോൾ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന സമയം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഏറെ ഏകദേശം 10-50 കിലോമീറ്റർ പോലും ഇല്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മനസ്സ് ഭയങ്കര ഐ എം വെരി ഹാപ്പി ടു സേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന്. ഇതുപോലെ 3 വെള്ളച്ചാട്ടം ഉണ്ട്. ഈ റോഡ് ഉടനെ യാഥാർത്ഥ്യമാകണം. അതിനുവേണ്ടിയുള്ള കർമ്മപദ്ധതികൾ ഞങ്ങൾ ടൂറിസം മിനിസ്റ്റർക്ക് വളരെ എഴുതി കൊടുത്തു കഴിഞ്ഞു. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്, എടുത്തു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇടുക്കി വന്നിട്ടുണ്ട്. അത് അതിൻ്റെ മറ്റ് പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകും. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിൻ്റെ മോഹച്ചായ മാറ്റുവാനുള്ള കർമ്മപദ്ധതികൾ ഞങ്ങൾ വീണ്ടും വരും സാറേ. നന്ദി. ഓക്കെ, നന്നാകും. മുന്നോട്ട് വരണം. നമ്മുടെ ചങ്ങന്മാർ മുന്നോട്ട് വണ്ടി എടുത്തു. ഹോളി വെള്ളച്ചാട്ടം, 100,000 ഈ വെള്ളച്ചാട്ടം കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വെള്ളച്ചാട്ടം എല്ലാം സ്റ്റൈലാണ്. നോക്കിയാൽ നമ്മുടെ ചങ്ക് വണ്ടി കിടക്കുന്നതായിരിക്കും. ഇതെല്ലാം നമ്മൾ പോകണം. ഇന്ന് ഓട്ടോടാണ് ഇനി മേലോട്ട്.